വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമുക്ക് നമ്മുടെ ഡോഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ജീവനാണ്. നമ്മൾ സ്വന്തം കുട്ടികളെ പോലെയാണ് അവരെ നോക്കുന്നത്. അവരെ കെട്ടിപ്പിടിക്കും, അവരെ ഉമ്മ വെക്കും, നമ്മുടെ ബെഡിലൊക്കെ അവരെ കിടത്തും, അങ്ങനെ എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അവരുടെ സ്മെല്ല് നമുക്ക് കുറച്ച് സഹിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് എല്ലാ ഡോഗ് പാരൻസിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഡോഗ്സിന് സ്മെല്ല് ഉണ്ടാവുന്നത്, അത് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണോ, അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോലെ തന്നെ അവർക്കും ഒരു നോർമൽ സ്മെല്ലുണ്ട്. അത് അത്ര ബാഡ് സ്മെല്ലോ ഒന്നും തന്നെ അല്ല. പക്ഷേ അവർ ചെയ്യുന്ന ചില കാരണങ്ങൾ കൊണ്ട് അത് നമുക്ക് വളരെ ബാഡ് സ്മെല്ലായിട്ട്, ഭയങ്കര ഫിഷി സ്മെല്ലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ സൊല്യൂഷൻ വളരെ ഈസിയാണ്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് പുവർ ഗ്രൂമിംഗ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഡോഗ്സ് എന്ന് പറയുന്നത് സെൽഫ് ക്ലീനിങ് ആനിമൽ ആണ്. നമ്മൾ അവർക്ക് ബോഡി ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ സ്വന്തമായിട്ട് തന്നെ അവരുടെ ബോഡി ക്ലീൻ ചെയ്യും. പക്ഷേ രണ്ട് ടൈപ്പ് ഡോഗ്സ് ഉണ്ട്, ഒന്ന് ഓൾഡ് ഏജ് ആയിട്ടുള്ള സീനിയർ ഡോഗും രണ്ട് ഹെൽത്തി അല്ലാത്ത ഡോഗ്സും. ഇവർ രണ്ടുപേർക്കും ഈ സെൽഫായിട്ട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അവർ ക്ലീൻ ചെയ്യാതെ അവരുടെ ബോഡി വിടുന്ന സമയത്ത് നമുക്കൊരു ബാഡ് സ്മെല്ല് അനുഭവപ്പെടും. പിന്നെ അവർ ക്ലീൻ ചെയ്യുന്ന ഡോഗ്സ് ആണ്, അതുകൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ട് നമ്മളും സേഫ് ആയിട്ട് ഇരിക്കാൻ പാടില്ല. നമ്മുടെ ഭാഗത്തു നിന്നുള്ള കാര്യം നമ്മളും ചെയ്തു കൊടുക്കണം. അവരെ കുളിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കോംപ് ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്തു കൊടുക്കണം. പിന്നെ ഈ ഗ്രൂമിംഗ് പ്രോപ്പർ അല്ലാത്തത് കാരണം എങ്ങനെയാണ് ബാഡ് സ്മെല്ല് വരുന്നത് എന്നുള്ളത് റീസണും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവരുടെ ബോഡിയിൽ നാച്ചുറലായിട്ട് ഒരു ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഓയിലാണ് ഇവരുടെ ഹെയർ ഗ്രോത്തിനെ സഹായിക്കുന്നത്. അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ഗ്രൂമിങ് ചെയ്യാത്തത് കാരണം ഈ ഓയിലിൻ്റെ പ്രൊഡക്ഷൻ അവിടെ കൂടിയിട്ട് അത് പിന്നെ ഡേർട്ടായിട്ട് മാറും, പിന്നെ ഡാൻഡ്രഫായിട്ട് മാറും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മിക്സായിട്ടുള്ള ഒരു സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഗ്രൂമിങ് ചെയ്യുമ്പം ഇതൊക്കെ നല്ല രീതിയിൽ കൺട്രോൾഡ് ആകുമ്പം ഈ സ്മെല്ല് നമുക്ക് മാറിക്കിട്ടും. രണ്ടാമത്തെ ഒരു മെയിൻ റീസണാണ് എൻവയോൺമെൻറ്റ്. അതായത് ഇപ്പം നമ്മൾ അവരെ പുറത്തേക്ക് വാക്കിങ്ങിന് കൊണ്ടുപോകുക, അല്ലെങ്കിൽ അവർ ഔട്ട്ഡോർ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരട്ടെ, ആ പോകുന്ന സമയത്ത് അവിടെയൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ടാവും, മണ്ണുണ്ടാവും, ചളിയുണ്ടാവും, ഈ ബാഡായിട്ടുള്ള വാട്ടർ ഉണ്ടാവും, പല ഡോഗ്സിൻ്റെയും പൂപ്പ് ഉണ്ടാവും, അവർ കഴിച്ച ഫുഡ് വേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എറിഞ്ഞ വേസ്റ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ചവിട്ടിയിട്ടും ഇതൊക്കെ കഴിച്ചിട്ടും ഇതൊക്കെ സ്മെല്ലൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ ഡോഗ്സ് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ പോ ക്ലീൻ ചെയ്ത് കൊടുക്കില്ല, വായ ക്ലീൻ ചെയ്ത് കൊടുക്കില്ല, അങ്ങനത്തെ ഒരു പരിപാടികളും നമ്മൾ ചെയ്യില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കാണുമ്പോൾ ചിലപ്പോൾ ഡോഗ് നല്ല നീറ്റ് ആയിരിക്കും, പക്ഷേ നമുക്ക് നല്ല രീതിയിലുള്ള ബാഡ് സ്മെല്ല് അനുഭവപ്പെടും. ഇതാണ് രണ്ടാമത്തെ റീസൺ. മൂന്നാമത്തെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ ചില അവസരങ്ങളിൽ നമ്മൾ ഡോഗ്സും ഗ്യാസ് വിടാറുണ്ട്. അതായത് ഡോഗ് ഫാർട്സ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, ഇത് ഞാൻ തമാശ പറയുന്നതല്ല, ഇതൊരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. ഇവരങ്ങനെ ഗ്യാസ് പുറത്തേക്ക് വിടുന്നുണ്ടെങ്കിൽ അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കഴിച്ചിട്ടുള്ള ഫുഡ് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. സോ ബവലായിട്ട് എന്തെങ്കിലും ഒരു ഡിസോർഡർ അവർക്ക് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്യാസ് പുറത്തേക്ക് വിടുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ ഡോഗ്സിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വെറ്റിനറി ഡോക്ടറിനെ കാണിച്ചിട്ട് അതിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അവരിങ്ങനെ ഫാർട്ട് ചെയ്യുന്ന സമയത്ത് അതും നമുക്കൊരു ബാഡ് സ്മെല്ല് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അടുത്ത റീസണാണ് ഹാലിറ്റോസിസ്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, ഞാൻ ഈ അടുത്തും കൂടി ഹാലിറ്റോസിസ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ വായിൽ നിന്നും വരുന്ന ബാഡ് സ്മെല്ലിനെയാണ് നമ്മൾ ഹാലിറ്റോസിസ് എന്ന് പറയുന്നത്. ഇത് ചില ഡോഗ്സിൽ വളരെ വളരെ സീരിയസ് ആയിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറൽ ഹൈജീൻ പ്രോപ്പറായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. ഇവർ ഫുഡ് ഇങ്ങനെ ഇൻടേക്ക് ചെയ്യും, പക്ഷെ നമ്മൾ അവരുടെ വായ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാത്തത് കാരണം ആ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഈ പല്ലിലും ഗംസിലൊക്കെ അടിഞ്ഞുകൂടി അത് ബാക്ടീരിയാസ് ഒക്കെ വന്ന് നിൽക്കുമ്പം ആ ബാക്ടീരിയാസിൻ്റെ സ്മെല്ലാണ് നമുക്ക് പുറത്തേക്ക് കിട്ടുന്നത്. അപ്പോൾ അവർ ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തേക്ക് പോകുന്ന സമയത്തൊക്കെ അവരുടെ വായിൽ നിന്ന് ഒരു നല്ല ഒരു വൃത്തികെട്ട സ്മെല്ല് വരും. അതിനാണ് നമ്മൾ ഹാലിറ്റോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും അവരുടെ ഭാഗത്തുനിന്ന് സ്മെല്ല് വരാനുള്ള ഒരു റീസണാണ്. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് ഇയർ വാക്സ് ആണ്. നമ്മൾ അവരുടെ ഇയർ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാത്തത് കാരണം അവരുടെ ഇയറിൽ വാക്സ് ഇങ്ങനെ അടിഞ്ഞുകൂടി നിൽക്കും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഇയറിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്കൊരു ബാഡ് സ്മെല്ല് അനുഭവപ്പെടാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം ചെല്ലും തോറും ഈ ഇയറിൻ്റെ സൈഡിൽ നിന്നുള്ള സ്മെല്ല് വളരെ വൃത്തികെട്ട സ്മെല്ലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് ഇയർ ഇൻഫെക്ഷൻ ഉണ്ടെന്നാണ്. സോ അതും നമ്മളൊരു വെറ്റിനറി ഡോക്ടറിനെ കാണിച്ച് വേണ്ട ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് എടുക്കണം.
അടുത്ത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീസൺ ആണ് വെറ്റ് ഡോഗ്. അതായത് നമ്മുടെ ഡോഗ്സിന് വെറ്റായിട്ടുള്ള കണ്ടീഷൻ ഒരിക്കലും പറ്റില്ല. ഈർപ്പം തട്ടി നിൽക്കുന്ന സമയത്ത് അവർക്ക് ബാഡ് സ്മെൽ ഉണ്ടാവും. ആ ഈർപ്പം കാരണം അവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരും. ഫംഗൽ ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞാൽ ഹെയർ ലോസിലേക്ക് പോവും. അങ്ങനെ അവരുടെ പല അസുഖങ്ങൾക്കും ഉണ്ടാവുന്ന ഒരു മെയിൻ റീസൺ ആണ് അവരുടെ ഫെറ് നനഞ്ഞിരിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊരിക്കലും നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. അവരെ എപ്പോഴും ഡ്രൈ ആക്കി വെക്കേണ്ടത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അവരുടെ ഈ ഫെർ നനഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുന്നത്. അതും ഒരു റീസണാണ്. അടുത്ത ഒരു മെയിൻ റീസണാണ് പോ ക്ലീനിങ് ചെയ്യാണ്ടിരിക്കുന്നത്. ഞാൻ പോ ക്ലീനിങ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറയുന്നുണ്ട് അവരുടെ പോൻ്റെ അടിയിലുള്ള ഹെയറൊക്കെ നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കണം എന്നുള്ളത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വെറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവരും സ്വെറ്റ് ചെയ്യും. പക്ഷെ അവർ സ്വെറ്റ് ചെയ്യുന്ന ഒരു മെയിൻ ഏരിയയാണ് അവരുടെ പോസ്. അപ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളത് ക്ലീൻ ചെയ്യാണ്ടിരിക്കുന്നത് കാരണം ആ സ്വെറ്റൊക്കെ അടിഞ്ഞുകൂടി നിൽക്കുന്നത് ഈ ഹെയറിലും ഈ പോൻ്റെ അടിയിലൊക്കെയാണ്. സോ നമുക്കൊരു ബാഡ് സ്മെല്ല് സ്വാഭാവികമായിട്ടും അത് കാരണം അനുഭവപ്പെടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ബോഡിയിൽ നിന്ന് ഒരു ബാഡ് സ്മെല്ല് നമുക്ക് അനുഭവപ്പെടുന്നത്. സോ നമ്മൾ നമ്മുടെ പെറ്റ്സിൻ്റെ അടുത്തേക്ക് പോകുമ്പം ബാഡ് സ്മെല്ല് ഉണ്ടെന്നുള്ളത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ ഡോഗ് പാരൻസും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിപ്പം നിങ്ങൾക്ക് അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളതിൻ്റെ റീസൺ ആണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിലേത് റീസൺ ആണ് നിങ്ങളുടെ പെറ്റിനുള്ളതെന്ന് ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് അതിനുള്ള സൊല്യൂഷൻ നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ എന്തൊക്കെ രീതിയിൽ നമുക്ക് ഈ ഒരു ബാഡ് സ്മെല്ലിനെ കുറച്ചെങ്കിലും ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളതൊന്ന് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഹൈ ക്വാളിറ്റി ഡയറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഹൈ ക്വാളിറ്റി ഡയറ്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും നല്ല വില കൂടിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ഡോഗ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. പകരം നമ്മൾ അവരുടെ ഡയറ്റിൽ കൂടുതലായിട്ടും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കൊടുക്കുമ്പം നമ്മുടെ ഇഷ്ടത്തിനല്ല കൊടുക്കേണ്ടത്. ഡോഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതാണ് ഇവരുടെ ഡയറ്റിൽ നമ്മൾ കൂടുതലായിട്ടും ആഡ് ചെയ്യേണ്ടത്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടി കിട്ടിക്കോളും. രണ്ടാമത്തെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഗ്രൂമിംഗ് ആണ്. ഈ ഗ്രൂമിങ്ങിൻ്റെ അടിയിലാണ് ഓരോ കാര്യങ്ങൾ വരുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ബ്രഷ് ചെയ്യലാണ്. ഇവർക്ക് ഇവരുടെ ഹെയർ എല്ലാ ദിവസവും നമ്മൾ കോംബ് ചെയ്ത് കൊടുക്കുക. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹെയർ ലോസ് കൺട്രോൾ ചെയ്യാനും ബാഡ് സ്മെല്ല് കൺട്രോൾ ചെയ്യാനും ഉള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ഈ കോംബ് ചെയ്ത് കൊടുക്കൽ. അപ്പം നമ്മൾ അത് മസ്റ്റായിട്ടും ചെയ്യണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി അത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. രണ്ടാമത്തെ ഒരു സൊല്യൂഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു എൻവയോൺമെൻറ്റ് ഒരു റീസൺ ആണ്. കാരണം അവർ പുറത്തേക്ക് പോയി വരുമ്പോൾ പലതും ചവിട്ടിയിട്ടൊക്കെയാണ് അവർ വരുന്നത്. അപ്പം വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്നതിൻ്റെ മുന്നേ നമ്മൾ പ്രോപ്പറായിട്ട് അവരുടെ പോ ക്ലീൻ ചെയ്ത് കൊടുക്കുക. എങ്ങനെയാണ് പ്രോപ്പറായിട്ട് പോ ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുന്നേ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതേപോലെ ഒന്നും നമ്മൾ ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. ഡെയിലി നിങ്ങൾ ചെയ്യേണ്ടത് വാക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ അവരുടെ പോ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്ത് ഡ്രൈ ആക്കി വെച്ചാൽ മാത്രം മതി. എന്നിട്ട് ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കാണിച്ച വീഡിയോയിലുള്ള പോലെ ആ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവർ നല്ലപോലെ ഡേർട്ട് ആയിട്ടുണ്ട്, ഇവർക്ക് നല്ല ബാഡ് സ്മെല്ല് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അവരെ കുളിപ്പിക്കുക. പക്ഷേ ഈ ഒരു സീസണിൽ നിങ്ങൾ കുളിപ്പിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ റെയിനി സീസൺ സ്റ്റാർട്ട് ചെയ്യാനായി. ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഒരു ഈർപ്പം നിൽക്കുന്ന ഒരു സമയമാണ്. പണ്ടത്തെ പോലെ ചൂടുകാലമുള്ള പോലെ നല്ല വെയിലോ കാര്യങ്ങളോ ഒക്കെ കുറവാണ്, ഈർപ്പമാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഈർപ്പം തട്ടുമ്പോൾ ഇവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വരും, ഹെയർ ഫോളും വരും. അപ്പോൾ നമ്മളിങ്ങനെ ആഴ്ചയിലാഴ്ചയിൽ ഇവരെ കുളിപ്പിക്കുമ്പോൾ ഇവരുടെ ബോഡിയിൽ ഈർപ്പം തങ്ങി നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് റെയിനി സീസണിൽ നിങ്ങൾ ആഴ്ചയിൽ കുളിപ്പിക്കുന്നതൊന്ന് കട്ട് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുളിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ റെയിനി സീസൺ സമയത്തൊക്കെയാണ് നമുക്ക് വാട്ടറിലെ ഷാമ്പു എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് മനസ്സിലാവുക. കാരണം സ്മെല്ലൊക്കെ ഉണ്ട്, ഇവർ ഭയങ്കര ഡേർട്ടി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ഉപയോഗിക്കാണ്ട് വെറും വാട്ടറിലെ ഷാമ്പു ഇവരുടെ ബോഡിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ സ്മെല്ലും നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും, ഇവരുടെ ചളിയും പോവും. അപ്പോൾ വാട്ടറിലെ ഷാമ്പു ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് നമ്മുടെ റെയിനി സീസൺ. പിന്നെ നമ്മൾ ഓറൽ ഹൈജീൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി ഇവർക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കണമെന്നൊന്നും
പറയുന്നില്ല. പക്ഷേ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ നല്ലപോലെ ഇവരുടെ വായ ക്ലീൻ ചെയ്ത് കൊടുക്കുക, ബ്രഷ് ചെയ്യുക. പിന്നെ പിന്നെ ഓറൽ ക്ലീനിങ് സൊല്യൂഷൻസ് അവൈലബിൾ ആണ്, മൗത്ത് സ്പ്രേസ് അവൈലബിൾ ആണ്. ഇതിലേതാണോ നിങ്ങളുടെ ഡോഗിനും നിങ്ങൾക്കും കംഫർട്ടബിൾ, ആ ഒരു സംഭവം നിങ്ങൾ വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഇയർ വാക്സ് നമ്മൾ റെഗുലറായിട്ട് എടുത്തു കൊടുക്കുക. ഇയർ വാക്സിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഈ അടുത്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നല്ലപോലെ ഇയർ വാക്സ് ഉള്ള ഡോഗ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇയർ വാക്സ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് സൊല്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഹെയർ ട്രിം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് എല്ലാ ബ്രീഡിനും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഹെയർ കൂടുതലുള്ള ബ്രീഡിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ലാബ്രഡോറിനൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് കൊല്ലമൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ വൺ ഇയർ ഒക്കെ കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് സൈഡിലെ ഹെയർ ട്രിം ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഗോൾഡൻ റിട്രീവറിന് അങ്ങനെയല്ല, ഷിഡ്സൂന് അങ്ങനെയല്ല. അവർക്കൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഹെയർ ട്രിം ചെയ്ത് കൊടുക്കണം. പക്ഷേ എല്ലാ ബ്രീഡിനും ട്രിം ചെയ്ത് കൊടുക്കേണ്ട ഒരു ഏരിയ ഉണ്ട്, അത് അവരുടെ പോസ് ആണ്. പോസിൻ്റെ അടിയിലുള്ള ഹെയർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. അത് നല്ല ലെങ്തി ആയിട്ട് വരുന്ന സമയമാണെങ്കിൽ നമ്മളത് നല്ലപോലെ ട്രിം ചെയ്യണം, കാരണം അതിൻ്റെ ഉള്ളിലാണ് അഴുക്കൊക്കെ അടിഞ്ഞു കൂടുന്നത്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ എവിടെയാണോ കിടക്കുന്നത് ആ ഏരിയ നമ്മൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഔട്ട്ഡോറിൽ വളർത്തുന്ന ഡോഗ്സ് ആണെങ്കിൽ അവരുടെ കേജ് നമ്മൾ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കെനൈൽ വാഷ് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് വേണം അവരുടെ കേജ് ക്ലീൻ ചെയ്യാനായിട്ട്. ഇനി ഇൻഡോറിൽ നിങ്ങൾ വളർത്തുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ബെഡോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ബെഡിലൊക്കെ ഇവരുടെ ഹെയർ ഇങ്ങനെ വീണ് കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊരു വാക്യൂം ക്ലീനർ ഉപയോഗിച്ചിട്ട് ഈ ഹെയർ നമ്മൾ റെഗുലറായിട്ട് അപ്പപ്പോൾ തന്നെ എടുക്കണം. ആ ഹെയർ ഇങ്ങനെ കൂടിക്കൂടി കിടക്കുമ്പോഴാണ് ആ റൂമിലും ആ ഏരിയയിലും ഒക്കെ നമുക്ക് ആ ഒരു ബാഡ് സ്മെൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ അവരുടെ ഹെയർ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മളെടുത്ത് ക്ലീൻ ചെയ്യുക. പിന്നെ ഇവരുടെ ഫ്ലോറ് കെനൈൽ വാഷ് ലിക്വിഡ് ഉപയോഗിച്ച് നിങ്ങൾ ക്ലീൻ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇപ്പം മാർക്കറ്റിൽ ഇവരുടെ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവൈലബിൾ ആണ്. അതിലുള്ള പല സാധനങ്ങളും നമുക്കും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്ന് കെനൈൽ വാഷ് ലിക്വിഡ് ആണ്. അത് നല്ല ഫ്ലേവേഴ്സിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അവരുടെ കൂടും അവർ കിടക്കുന്ന ഈ ഏരിയാസൊക്കെ ഞാൻ കെനൈൽ വാഷ് ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് കാരണം ഇവരുടെ ബാഡ് സ്മെല്ല് നമുക്ക് അത്ര അറിയാനായിട്ട് പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇവരുടെ ബോഡി സ്പ്രേസ് അവൈലബിൾ ആണ്. പല ബ്രാൻഡിൻ്റെയും ബോഡി സ്പ്രേസ് അവൈലബിൾ ആണ്. അതും നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, കുളിപ്പിക്കുന്നത് റെഗുലറായിട്ട് ചെയ്യേണ്ട, അതൊന്ന് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് വാട്ടറിലെ ഷാംപൂസ് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ പൗഡേഴ്സ്, നല്ല നല്ല സ്മെല്ലുകളുള്ള പൗഡേഴ്സ് അവൈലബിൾ ആണ്. ഒക്കെ ബോഡിയൊക്കെ ഇച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ, ടിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള പൗഡേഴ്സൊക്കെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ആ പൗഡേഴ്സിനൊക്കെ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതും നമ്മൾ ഇവരുടെ ബോഡിയിൽ യൂസ് ചെയ്യുമ്പം ആ സ്മെല്ല് നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ നമ്മൾ ഡോഗ് പാരൻസിനുള്ള ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ ഈ ഒരു സ്മെല്ല് നമുക്കൊരു ബാഡ് സ്മെല്ലായിട്ട് തോന്നില്ല. അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡെയിലി ഇതാണ് സ്മെല് ചെയ്യുന്നത്, ഡെയിലി നമ്മൾ ഇവരുടെ കൂടെയാണുള്ളത്. അപ്പോൾ ഈ ഒരു സ്മെല്ല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടുള്ള സ്മെല്ലായിട്ട് നമുക്ക് തോന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓ സ്മെല്ലുണ്ട് കുളിപ്പിക്കുക, അല്ലെ സ്മെല്ലുണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ തോന്നലൊന്നും നമുക്ക് തോന്നാത്തതിൻ്റെ റീസൺ ഇതാണ്. പക്ഷേ ഇത് നമുക്ക് ശരിക്കും അനുഭവപ്പെടുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് അവർക്ക് അതൊരു ബാഡ് സ്മെല്ലായിട്ട് തോന്നും. അവർക്ക് ആ സ്മെല്ല് ചിലപ്പോൾ സഹിക്കാൻ പറ്റാണ്ട് വരും. അതുകൊണ്ട് ഒരു നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ എപ്പോഴും നീറ്റായിട്ട് ക്ലീൻ ആക്കി വെക്കാൻ ശ്രമിക്കുക. സ്പ്രേ ഒക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക, ഷാംപൂ ഇട്ടൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെക്കുക. ഇത് നമ്മൾ ഒരു ഗസ്റ്റ് വരുമ്പോൾ ചെയ്യേണ്ട കാര്യമല്ല, നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യമാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ള ഡോഗ് പാരൻസിലേക്ക് മസ്റ്റ് ആയിട്ട് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ല് ഐക്കൺ ക്ലിക്ക് ചെയ്യണം. അതേ സൺഡേ മഴ പെയ്യാൻ തുടങ്ങി. മഴ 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 മഴ. ബൈ ബൈ. ഓക്കെ ബൈ.